പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ. വെളിപാടിന്റെ പുസ്തകത്തിൽ നാം കാണുന്നു, സ്വർഗത്തിൽ ഒരു സിംഹാസനം, സിംഹാസനസ്ഥനായ ഒരുവൻ, നമ്മുടെ സർവശക്തനായ ദൈവം. രാപ്പകൽ സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് മാലാഖ വൃന്ദങ്ങൾ ഉദ്ഘോഷിക്കുന്നു, ആയിരുന്നവനും ആയിരിക്കുന്നവനും സർവശക്തനുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പ്രിയപ്പെട്ടവരെ, എല്ലാ സ്തുതികൾക്കും യോഗ്യനായ സർവശക്തനായ ദൈവം, ആ ദൈവത്തിന്റെ മുൻപിലാണ് നാം ആയിരിക്കുന്നത്. ആ ദൈവത്തിന് നന്ദിയും സ്തുതിയും മഹത്വവും നൽകുന്നതിനാണ് നാം ഈ ആരാധനയ്ക്കായി ഒരുങ്ങി വന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ വാഴുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ. ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ. അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ. അവിരാമം ഞങ്ങൾ പാടാം. ആരാധന ആരാധന എന്നും നമ്മോടൊത്തായിരിക്കാൻ അപ്പമായി ചെറുതായവൻ, നമുക്ക് ജീവൻ നൽകാൻ തന്നെ ശൂന്യനാക്കി നമ്മോടൊപ്പമായിരുന്നവൻ, പാപികളായ നമ്മെ വീണ്ടെടുക്കാൻ കാൽവരിയിൽ യാഗമായവൻ, നമുക്ക് ജീവൻ നൽകാൻ തിരുഹൃദയത്തിൽ നിന്ന് ജീവജലം നൽകിയവൻ, സ്വന്തം അമ്മയെ നമ്മുടെ അമ്മയായി കാൽവരിയിൽ നൽകിയവൻ, ഇതാ ദിവ്യകാരുണ്യമായി നമ്മുടെ മുമ്പിൽ സക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്നു. ദിവ്യകാരുണ്യനാഥനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും സർവശക്തിയോടും കൂടെ നമുക്ക് ആരാധിക്കാം. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ മനസ്സോടും ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നു
എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും പാപികളായ നമ്മെ വീണ്ടെടുക്കാൻ ദിവ്യകാരുണ്യമായി ആൾത്താരയിൽ എഴുന്നള്ളി വന്നവൻ, ഓരോ ദിവ്യബലിയിലും നമ്മോടൊപ്പമായിരിക്കാൻ ദിവ്യകാരുണ്യമായി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ദിവ്യകാരുണ്യനാഥന് നമുക്ക് സ്തുതികൾ അർപ്പിക്കാം. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓരോ നിമിഷവും നാം പാപം ചെയ്ത് അകലുമ്പോഴും നമ്മെ ചേർത്ത് പിടിക്കുന്ന ദിവ്യകാരുണ്യനാഥന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യുഗാന്ത്യത്തോളം നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത ദിവ്യകാരുണ്യനാഥന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എല്ലാറ്റിനും ഉപരിയായി ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും